നമസ്കാരം ഏവർക്കും ടേസ്റ്റ് ലാൻഡിൻ്റെ പുതിയൊരു ദളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം ഇന്നത്തെ കുക്കിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു മധുര പലഹാരമാണ് ഏലാഞ്ചി വലിയ എഫേർട്ടൊന്നും കൂടാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം ഒന്നര കപ്പ് മൈദ മൈദമാവാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത് മൈദ താല്പര്യമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം ഇതിലേക്ക് ചേർക്കാനായിട്ട് മുട്ട വേണം ഇതൊരൽപ്പം ചെറിയ മുട്ടയാണ് അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാം ഇത് വീട്ടിൽ തന്നെയുള്ള തനി നാടൻ കോഴിയുടെ മുട്ട കേട്ടോ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ചു ഇനി വേണ്ടത് അല്പം പഞ്ചസാരയാണ് ഇതിലെ ഫില്ലിങ്ങിന് നമ്മൾ മധുരം വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് എങ്കിലും ബാറ്ററിനും കൂടെ ചെറിയൊരു മധുരം ഉണ്ടാകാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം പിന്നെ അല്പാൽപ്പം വെള്ളം ഒഴിച്ചിട്ട് ദോശ മാവിനേക്കാളും ഒത്തിരി കൂടെ തിക്നെസ്സിലൊന്ന് കലക്കിയെടുക്കണം മാവിൻ്റെ തിക്നെസ് നോക്കിയിട്ട് വെള്ളം അൽപ്പ ആയിട്ട് ചേർത്ത് കൊടുക്കാം അല്പം പോലും കട്ട കെട്ടാതെ നല്ല സ്മൂത്തായിട്ട് കലക്കിയെടുക്കണം കേട്ടോ ചെറിയൊരു കളറിന് വേണ്ടി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇടയാം കുട്ടിക്കാലത്തെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അമ്മമാർ മിക്കവാറും ഉണ്ടാക്കി ഒരു പലഹാരം അത് എല്ലാം കൂടെ കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് റെഡിയായി ആയി ദോശമാവിൻ്റെ തന്നെ ഒരു പരിഭം ഇത്തിരി കൂടെ കെട്ടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ അപ്പോൾ നമ്മുടെ മാവ് തയ്യാറായി കഴിഞ്ഞു ഇനി ഇതവിടെ ഇരിക്കട്ടെ ഇതിൻ്റെ ഫില്ലിങ്ങിന് ആവശ്യമായ കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു വലിയ മുറി നാളികേരം ചേരുക്കി വെച്ചിട്ടുണ്ട് അതിലേക്ക് നമുക്ക് മധുരത്തിന് മധുരത്തിനാവശ്യമായ അത്രയ്ക്കും പഞ്ചസാര ചേർക്കാം ഇത് ഏലക്കായും ജീരകവും കൂടി ചേർത്ത് പൊടിച്ചതാണ് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്ന പഞ്ചസാര നാല് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ ഓരോരുത്തരുടെയും മധുരത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അതിലേറ്റക്കുറച്ചിലൊക്കെ വരുത്താം ജീരകത്തിൻ്റെ ഫ്ലേവർക്കും ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം ഏലക്കായ് എന്തായാലും ചേർക്കണം കേട്ടോ ഏലക്കായുടെ ഫ്ലേവർത്തിന് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് ഏലാഞ്ചി എന്ന് പറയുന്നത് തന്നെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം ഇതിലേക്ക് ഒരല്പം അണ്ടിപ്പരിപ്പ് അൻ്റിപ്പരിപ്പ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ ഇത് റോസ്റ്റ് ചെയ്തതാണ് ചെറിയ ചെറിയ പീസസ് ആക്കി പൊട്ടിച്ചിട്ടിട്ടുണ്ട് അപ്പോൾ ഫില്ലിങ്ങും തയ്യാറായി കഴിഞ്ഞു നമുക്കിനി ചുട്ടെടുക്കാം ചൂടായ തവയിലേക്ക് അല്പം നെയ്യ് തടവി വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് ഒഴിച്ച് പരത്തിയെടുക്കാം ഇതിൻ്റെ ഫില്ലിങ്ങിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഒരല്പം ഉണക്ക മുന്തിരിയൊക്കെ വറുത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ അതുപോലെ വേറെ ഏതെങ്കിലും നട്ട്സ് വേണമെങ്കിലും ചേർക്കാം അതൊക്കെ നമ്മുടെ താല്പര്യം അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് വെച്ചുകൊടുക്കാം എല്ലാ വശത്തേക്കും സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് ഇനി അതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി ഒരു ഒരല്പനേരം വെയിറ്റ് ചെയ്യാം ശേഷം നമുക്ക് നമുക്കിതാ ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുക്കാം ഇപ്പം കണ്ടു അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത് ഇപ്പം അതാ നന്നായിട്ട് കുക്കായി കഴിഞ്ഞു ചെറുതായിട്ടൊന്ന് മൊഴിയുകയും ചെയ്തു നമുക്കിനി ഇത് എടുത്ത് മാറ്റാം വേറൊരു രീതിയിലും കൂടി ഇത് ചെയ്യാം കേട്ടോ അതും കൂടെ കാണിച്ചു തരാം പഴയതുപോലെ തന്നെ മാവ് ഒഴിച്ച് പരത്തി എടുക്കുക ഇതിലേക്ക് ഫില്ലിങ് നിറയ്ക്കുക ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ഫില്ലിങ് വെച്ചാലും മതി അപ്പോൾ നല്ല കനത്തിൽ വെക്കണം കേട്ടോ ഇല്ലാച്ചാൽ എല്ലായിടത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ പഴയ പോലെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇനി ഇത് ഒരു സൈഡിലേക്ക് അതായത് ഈ ഫില്ലിങ് ഇല്ലാത്ത സൈഡിൽ നിന്ന് വെച്ച സൈഡിലേക്ക് മടക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത് രണ്ട് സൈഡും ഒരേപോലെ മൊരിയിച്ചെടുക്കണം അപ്പോൾ പോരാതിരിക്കാനായിട്ട് ഒരല്പം മാവ് എടുത്ത് ഈ സൈഡിൽ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഈ അരിവശം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വിട്ടുപോരാതിരുന്നോളൂ ഒന്ന് പ്രെസ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് മറച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ മൊരിയിച്ചെടുക്കാം ഈ പലഹാരം നമുക്ക് എങ്ങനെയും ചെയ്തെടുക്കാം അപ്പോൾ നമ്മളിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കി കണ്ടു കഴിഞ്ഞു ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ മറ്റൊരു വീഡിയോടൊപ്പം നമുക്ക് വീണ്ടും കാണാം ഏവർക്കും നേരുന്നു സ്വസ്തി